ഇത് ഞാൻ പുതുതായിട്ട് മേടിച്ച ഒരു കോമ്പാക്ട് വയർലെസ് മെക്കാനിക്കൽ കീബോർഡാണ്. സോ ഞാൻ മെക്കാനിക്കൽ കീബോർഡ് മെയിനായിട്ട് മേടിക്കാൻ ഉദ്ദേശിച്ചത് അതിൻ്റെ ഒരു ഫോം ഫാക്ടർ, പിന്നെ ഒരു ബെറ്റർ റെസ്പോൺസീവ്നെസ്സിന് വേണ്ടിയിട്ടാണ്. സോ ടൈപ്പ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് വയർലെസ് കീബോർഡ് ടൈപ്പ് ചെയ്യുമ്പോൾ ലേറ്റൻസിയുടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കറക്റ്റ് സ്പീഡിൽ തന്നെ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മേടിച്ചത്. ആൻഡ് ഓഫ് കോഴ്സ് ഫോം ഫാക്ടർ, എസ്പെഷ്യലി ദ സൗണ്ട്. ഇത് റെഡ് കീസ് വരുന്നൊരു മെക്കാനിക്കൽ കീബോർഡാണ്. സോ കമ്പയർഡ് വിത്ത് ബ്ലൂ കീസ് ഇതിന് സൗണ്ട് കുറച്ചുകൂടെ കുറവായിരിക്കും. ആൻഡ് പ്രൊഫഷണൽസ് അവർക്ക് ഓഫീസ് എൻവയോൺമെൻറ്റിലൊക്കെ ഇരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് വലിയ ഡിസ്റ്റർബൻസ് ഇല്ലാതെ തന്നെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഒരു സൗണ്ട് വരുന്നത്. പിന്നെ ഇതൊരു കോമ്പാക്ട് കീബോർഡാണ്. ഓൾമോസ്റ്റ് ഒരു 65 to 70% വരുന്നൊരു കീബോർഡാണ്. ആൻഡ് ഈ പ്രൈസ് റേഞ്ചിൽ ഒരു 2700 എന്നാണ് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച്. സോ പോർട്രോണിക്സ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു കീബോർഡാണ്. ആൻഡ് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ, ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആൻഡ് ഈ റേഞ്ചിൽ പ്രത്യേകിച്ച് ആരോ കീസ് കൂടെ തരുന്ന, ഓൾമോസ്റ്റ് ഒരു 68 കീസിൽ വരുന്ന ഒരു ആരോ കീസ് കൂടെ തരുന്ന ഒരു കീബോർഡ് വേറെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടിയിട്ടില്ല. ആൻഡ് ആരോ കീസ് എനിക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് കൂടിയാണ് ഞാനിത് ചൂസ് ചെയ്തത്. ബാക്കി ബ്രാൻഡ്സിലൊന്നും ആരോ കീസ് വരുന്നില്ലായിരുന്നു. ആൻഡ് ആരോ കീസ് ഉള്ള ഒരു വയർലെസ് മെക്കാനിക്കൽ കീബോർഡ് ഇത് മാത്രമേ നമുക്കിപ്പോൾ തൽക്കാലം അവൈലബിൾ ആയിട്ടുള്ളൂ, വിച്ച് ഈസ് ഓൾസോ ഫോർ ഗുഡ് ക്വാളിറ്റി. പിന്നെ RGB ലൈറ്റ്സ് വരുന്നുണ്ട്. നമുക്ക് പല രീതിയിൽ, പല പാറ്റേൺസിൽ നമുക്ക് ഈ RGB ലൈറ്റ്സ് കത്തിക്കാം. ഓൾമോസ്റ്റ് ഒരു 20 പാറ്റേൺസ് അവർ നമുക്ക് തരുന്നുണ്ട്. ഫംഗ്ഷൻ കീ പ്ലസ് ഇവിടെ ലൈറ്റിൻ്റെ ഒരു കീ, ഒരു ബ്യാക്ക്സ്ലാഷിൻ്റെ കീയിലാണ് ഇത് കൊടുത്തേക്കുന്നത്. നമുക്ക് പല പാറ്റേൺസിലോട്ട് അങ്ങനെ സ്വിച്ച് ചെയ്യാൻ പറ്റും. അതിൽ തന്നെ സ്പെസിഫിക് കീ മാത്രം പ്രസ് ചെയ്യുമ്പോഴൊക്കെ വരുന്ന പാറ്റേൺസ് ഒക്കെ ഉണ്ട്. സോ ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഏത് കീസാണോ പ്രസ് ചെയ്യുന്നത് ആ കീ മാത്രം ഇലുമിനേറ്റ് ആവുന്ന രീതിയിലുള്ള പാറ്റേൺസ് അവൈലബിൾ ആണ്. ക്ലോസ് ടു ഓൾമോസ്റ്റ് ഒരു 20 ഡിഫറെൻറ്റ് പാറ്റേൺസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിനെ വയർലെസ് ആയിട്ട് യൂസ് ചെയ്യാം. ഒരു ഡോങ്കിൾ വഴി നമുക്ക് വയർലെസ് ആയിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി തരുന്നുണ്ട്. ഒരേ സമയം തന്നെ മൾട്ടിപ്പിൾ ഡിവൈസസിൽ നമുക്ക് ഈ ലാപ്ടോപ്പ് കണക്ട് ചെയ്യാൻ പറ്റും. വയർഡായിട്ടും യൂസ് ചെയ്യാം. ഒരു C കേബിൾ വഴി ഈസിലി അവൈലബിൾ ആണ്. C കേബിൾ എല്ലാവരുടെ കയ്യിലും കാണും. അതുവഴി നമുക്കിത് സിസ്റ്റത്തിൽ കണക്ട് ചെയ്ത് അങ്ങനെ യൂസ് ചെയ്യാം. വയർഡായി യൂസ് ചെയ്യുമ്പോൾ തന്നെ ബാറ്ററി ഓട്ടോമാറ്റിക്കലി ചാർജ് ആയിക്കോളും. ക്ലോസ് ടു 30 to 35 days ആണ് അവർ പറയുന്നത്. ആൻഡ് RGB ലൈറ്റ്സിൽ വലിയ യൂസ് ഇല്ല എന്നാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ അതിൽ കൂടുതൽ കിട്ടാനും ചാൻസ് ഉണ്ട്. ഫോം ഫാക്ടർ, ഇതിൻ്റെ ഫോം ഫാക്ടർ ഇറ്റ്സ് റിയലി ഗുഡ്. സോ ഈ പ്രൈസ് റേഞ്ചിൽ ഭയങ്കര കോമ്പാക്റ്റ് ആയ ഒരു കീബോർഡ് ഇത് മാത്രമേ ഉള്ളൂ. ഐ മീൻ നല്ലൊരു കീബോർഡ് ഇതാണ്. കോമ്പാക്റ്റ് ആയതുകൊണ്ട് തന്നെ ഈസി ടു ക്യാരി അറൗണ്ട്. ലാപ്ടോപ്പ് ബാഗ്സിലൊക്കെ ഇത് ഈസി ആയിട്ട് ഫിറ്റ് ചെയ്യും. നമുക്ക് ഓഫീസ് യൂസിനൊക്കെ വേണമെങ്കിൽ ഇത് കൊണ്ട് നടക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് ഹെവിയാണ്. ക്ലോസ് ടു ഒരു ഓൾമോസ്റ്റ് 500 grams വെയിറ്റ് വരുന്നുണ്ടെങ്കിലും ഈസി ടു ക്യാരി അറൗണ്ട് ആണ്. സോ ഇത് വേണമെന്നുള്ളവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. യു ഗൈസ് ക്യാൻ ചെക്ക് ഇറ്റ് ഔട്ട്. ആൻഡ് വൺ മോർ തിങ് ഇസ്, ഈ RGB ലൈറ്റ്സ് നിങ്ങൾക്ക് ആർക്കും വേണ്ട എന്നാണെങ്കിൽ നമുക്ക് ഈ ഫംഗ്ഷൻ പ്ലസ് X കീ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ലൈറ്റ്സ് ഷട്ട് ഡൗൺ ആവും. ഞാൻ തിരിച്ചു കൊണ്ടുവരാൻ അങ്ങനെ തന്നെ ചെയ്താൽ മതി.